എല്ലാവർക്കും ബിസ്മിസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബട്ടർ ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. അപ്പോൾ ഇന്ന് ഇൻട്രൊഡക്ഷൻ വീഡിയോ പുറത്തുനിന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. കാര്യം പുറത്ത് നല്ല ക്ലൈമറ്റാണ്. ഇവിടെ നമുക്ക് വളരെ കുറച്ച് സമയത്ത് മാത്രമേ ഇത്രയും നല്ല ക്ലൈമറ്റൊക്കെ എക്സ്പോസ്ഡ് ആവുള്ളൂ. കൂടുതലും മഞ്ഞാണ്. അപ്പം ഒരു വർഷത്തിൽ 4 മാസമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇങ്ങനെ കൂടുതൽ വെളിച്ചവും ഡേ ടൈമൊക്കെ വിൻ്റർ സമയത്ത് വളരെ കുറവാണ്. ഈ സമ്മറിൽ മാത്രമാണ് നമുക്ക് ഇത്രയും നല്ലൊരു ക്ലൈമറ്റൊക്കെ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. ബട്ടർ ചിക്കന് ഞാനിപ്പോൾ ഇവിടെ 1/2 കിലോ ചിക്കനാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഞാനിത് രാത്രി മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. മാരിനേറ്റ് ചെയ്ത സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ വീഡിയോയിൽ കാണിക്കാം. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഞാനിവിടെ 2 സവാള, ഒരു ഇടത്തരം 2 സവാള, 3 തക്കാളി, 2 പച്ചമുളക് നിങ്ങൾക്ക് എരിവനുസരിച്ച് കൂട്ടോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ നമുക്കിതിൽ പ്രധാനമായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ബട്ടറാണ്. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ ബട്ടറാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് അണ്ടിപ്പരിപ്പ്. ഞാൻ ഏകദേശം ഒരു 10 അണ്ടിപ്പരിപ്പും ഒരു 6-7 പിസ്ത ഓപ്ഷനിലാണ്. പിസ്ത ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്കത് കാഷ്നട്ട് 2-3 അധികം ചേർത്താലും മതി. നമുക്ക് പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ. പിന്നെ നമുക്കിതിൽ വേണ്ടത് ഒരു ചെറിയ കഷ്ണം പട്ട, 2 ഗ്രാമ്പൂ, 2 ഏലക്ക, ഒരു തച്ചോളം. പിന്നെ നമുക്കിതിന് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ: 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല. ഇത് മാരിനേറ്റ് ചെയ്യാൻ ഞാൻ ആക്ച്വലി കുറച്ച് മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, തൈരൊക്കെ ഇട്ട് മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് തൈര്, ആവശ്യത്തിന് ഉപ്പ്. അപ്പം ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ബട്ടർ ചിക്കൻ ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ബട്ടർ ചിക്കൻ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്കിനി മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഓരോന്നായിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. നന്നായിട്ട് ചൂടായ പാനിലേക്ക് നമ്മൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ട് ചെറുതായിട്ടൊരു ഷാലോ ഫ്രൈ മതിയാവും. നമ്മൾ ബട്ടർ ചിക്കന് ബോൺലെസ് ചിക്കൻ എടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ സാധാരണ കോഴി വാങ്ങിയിട്ട് അതിൽ നിന്ന് എല്ലില്ലാത്ത കഷ്ണം നോക്കി മുറിച്ചെടുത്താലും മതിയാവും. വിത്ത് ബോണും ചെയ്യാം, പക്ഷേ ഇതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. പൊരിക്കാതെ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. പൊരിക്കാതെ ചെയ്യുമ്പം കുറച്ച് ടേസ്റ്റ് വ്യത്യാസം എന്തെങ്കിലും ഉണ്ടാവും. പൊരിച്ച് ചെയ്യുന്നതായിരിക്കും നമുക്ക് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് എനിക്ക്. അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ്റെ ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതുപോലെ തന്നെ അടുത്ത സൈഡും ഫ്രൈ ആക്കാം. ഇത് ഒരുപാട് അങ്ങ് ഡീപ്പ് ഫ്രൈ ആവേണ്ട, ഇതുപോലെ ഷാലോ ഫ്രൈ മതിയാവും. നമ്മുടെ ചിക്കൻ 2 സൈഡും നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് ഈ പാൻ തന്നെ ഗ്രേവി തയ്യാറാക്കാനായിട്ട് ഉപയോഗിക്കാം. കാര്യം ഇതിനകത്തുള്ള എണ്ണയൊക്കെ തന്നെ മതിയാവും നമുക്ക് ആ ഗ്രേവിക്ക്. നമ്മൾ ഈ പാനിൽ തന്നെ എടുത്തു വച്ചിരിക്കുന്ന ബട്ടർ ആഡ് ചെയ്യാം. ഒരു 2 ടേബിൾ സ്പൂണോളം വരുന്ന ബട്ടറാണ്. നമുക്ക് ഈ ബട്ടറിൽ തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നട്ട്സ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ ആദ്യം എടുത്ത് വെച്ചിരിക്കുന്ന സവോള ആഡ് ചെയ്യും. ഒത്തിരി തിന്നായിട്ടൊന്നും അരിയണം എന്നില്ല, കാര്യം ഇതെല്ലാം നമ്മൾ ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ കുറച്ച് വലുതായാലും കുഴപ്പമൊന്നുമില്ല. ഇത് ഒന്ന് വരയണം. നമ്മുടെ സവാള ഏകദേശം വഴണ്ടിട്ടുണ്ട്. നമ്മൾ സാധാരണ കറികൾക്ക് വഴറ്റുന്ന പോലെ ഒരുപാടൊന്നും വരണ്ട. ഈ ഒരു സമയം നമുക്കിതിലേക്ക് തക്കാളിയും പച്ചമുളകും കൂടെ ആഡ് ചെയ്യാം. ഇനി ഇതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 2 മിനിറ്റും കൂടെ ഒന്ന് കുക്ക് ചെയ്യണം. തക്കാളി ചെറുതായിട്ടൊന്ന് വഴലുന്ന വരെ മതിയാവും. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ മസാല, ഏലക്ക, പട്ട, ഗ്രാമ്പൂ, തച്ചോലം
ഇതെല്ലാം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്കൊരു 2-3 മിനിറ്റ് കുക്ക് ചെയ്യാം. നമ്മുടെ തക്കാളി എല്ലാം നന്നായിട്ട് കുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി, കുരുമുളക് പൊടി, ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തൊരു 1 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യുക. നമ്മുടെ മെയിൻ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു 1 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിതൊന്ന് ഇതിപ്പോൾ നന്നായിട്ട് എല്ലാം കൂടെ മിക്സ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് അരച്ചെടുക്കാം. നമ്മൾ അരച്ച മിക്സ് നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം, പാനിലോട്ട് ആഡ് ചെയ്യാം. നമുക്ക് കാണാൻ നല്ല തിക്ക് കൺസിസ്റ്റൻസിയാണ്. ഈ സമയത്ത് നമുക്ക് ഉപ്പോ എന്തെങ്കിലും പൊടികളൊക്കെ നമുക്ക് കുറവാണ്, എരിവൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ ഉപ്പും കുരുമുളകും മുളക് പൊടിയൊക്കെ ആഡ് ചെയ്യാം. നമ്മുടെ ഈ കറി തിളച്ച് തുടങ്ങി. അപ്പം നമ്മളെടുത്ത് പൊരിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്കതിലേക്ക് ആഡ് ചെയ്യാം. നമുക്കിനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ചിക്കനുമായിട്ട് നമുക്കൊരു 2-3 മിനിറ്റ് ഇത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്യണം. ചിക്കൻ ഓൾറെഡി വെന്തതാണ്, അപ്പം നമുക്ക് ഒരുപാട് സമയം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നന്നായിട്ട് 2 മിനിറ്റ് ഇതൊന്ന് തിളയ്ക്കണം. നമ്മുടെ ബട്ടർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം. ഇന്ന് ഞാൻ ഈ ബട്ടർ ചിക്കൻ ഉണ്ടാക്കിയത് ഒരു ഗസ്റ്റിന് വേണ്ടിയിട്ടാണ്. അപ്പം ഡാനിയൽ എന്നാണ് പേര്. നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് ആളോട് ഡയറക്റ്റ് ചോദിക്കാം. Indian butter chicken, so let's see. Very nice. It's beautiful. Really good. It's spicy, but flavor is excellent. Okay. Really like homemade. Yeah. താങ്ക് യു ഫോർ വാച്ചിങ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക് യു.